السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله اللهم لك الحمد بالإيمان ولك الحمد بالإسلام ولك الحمد بالقرآن ولك الحمد بالمال والأهل والمعافاة. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا حبيب الله. الله سبحانه وتعالى نمره اي مجلسنا سويغريكتا الله سبحانه وتعالى نمره اي مجلس الخير وبركته نلقي انكرهيكتا പറയുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിന്റെ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരാൻ അല്ലാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹീതമായ ഈ വെള്ളിയാഴ്ച നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ഇബാദത്തുകളും നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ വെള്ളിയാഴ്ചയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ ജീവിതത്തിൽ മുഴുവനും ഐശ്വര്യം നൽകി അനുഗ്രഹിക്കട്ടെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ ചൊല്ലി ഈമാനോടെ മരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മുടെ മുൻഗാമികളായ മഹത്തുക്കൾ മഹാനുഭാവന്മാർ പഠിപ്പിച്ച വളരെയധികം മഹത്തായ ഒരു ദിക്ർ, ആ ദിക്ർ നമ്മൾ അഞ്ചു തവണ ചൊല്ലുമ്പോൾ അള്ളാഹു നമുക്ക് നൽകുന്ന മഹത്തായ പ്രതിഫലത്തെക്കുറിച്ചാണ് ഈ മജ്ലിസിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. അള്ളാഹു പഠിക്കാനും പകർത്താനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് തന്നെ വളരെ മഹത്വമേറിയ ദിവസമാണ്. സയ്യിദുൽ അയ്യാമാണ്. യാ സയ്യിദുൽ അയ്യാമി യൗമുൽ ജുമഅത്തി അതുമാത്രമല്ലതോ യൗമു ഈദുൽ മില്ലത്തി. സയ്യിദുൽ അയ്യാമാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് മുഹമ്മദ് മുസ്തഫ സമുദായത്തിന്റെ ഈദാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ പഠിപ്പിക്കാം. മുഅ്മിനീങ്ങളുടെ പെരുന്നാൾ ദിവസമാണ് അൽ ജുമഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ. ജുമഅ ദിവസം എന്നുള്ളത് മിസ്കീന്മാരുടെയും ഫഖീറന്മാരുടെയും പെരുന്നാളാണ്, ഹജ്ജാണ് എന്നൊക്കെയാണ് പരിശുദ്ധമായ ഹദീസുകളിലൂടെയും ഉലമാക്കൾ രേഖപ്പെടുത്തി വെക്കപ്പെട്ട ഗ്രന്ഥങ്ങളിലൂടെയും നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. മുഅ്മിനീങ്ങളുടെ ഹജ്ജ്, മുഅ്മിനീങ്ങളുടെ ഈദ്, സയ്യിദുൽ അയ്യാം, ദുആക്ക് ഇജാബത്തുള്ള ജുമഅ നടക്കുന്ന, ഖുത്ബ നടക്കുന്ന, ഖബർ സിയാറത്ത് നടത്തപ്പെടുന്ന, പള്ളിക്കാട്ടിൽ അന്തിയുറങ്ങുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, ഉമ്മമാർ, ഉപ്പമാർ, നമ്മുടെ മുൻഗാമികൾ, അവരൊക്കെ അവരുടെ പ്രിയപ്പെട്ടവർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി കടന്നു വരുന്നതും പ്രതീക്ഷിച്ചിരിക്കുന്ന വളരെ സന്തോഷകരമായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അങ്ങനെയുള്ള ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അല്ലാഹു തൗഫീഖിരട്ടെ. വെള്ളിയാഴ്ച ദിവസയുടെ മറ്റൊരു പ്രത്യേകതയാണ് വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോ, ജുമാ ദിവസത്തിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോ മറ്റുള്ള ദിവസങ്ങളിൽ സ്വലാത്ത് ചൊല്ലുന്നത് പോലെയല്ല, അല്ലാഹുവിൻ്റെ റസൂൽ അത് നേരിട്ട് കേൾക്കുകയാണ്. ആരാണ് എന്നോട് സലാത്ത് ചൊല്ലുന്നത്? ആരാണ് എന്നോട് സലാം പറയുന്നത്? മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് നേരിട്ട് കേൾക്കും എന്നാണ് പരിശുദ്ധമായ ഹദീസ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സലാത്ത് കൊണ്ട്, ഇബാദത്തുകളെ കൊണ്ട്, തസ്ബീഹ് നമസ്കാരം കൊണ്ട്, ദിക്ർ കൊണ്ട്, ദുആ കൊണ്ട്, സൂറത്തുൽ കഹ്ഫ് ഉൾപ്പെടെയുള്ള ഖുർആൻ പാരായണം കൊണ്ട്, ദാനധർമ്മം കൊണ്ട് ഈ വെള്ളിയാഴ്ച ദിവസത്തെ നമ്മൾ സജീവമാക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഉലമാക്കൾ പഠിപ്പിച്ചൊരു ദിക്റുണ്ട്. ആ ദിക്ർ നമ്മൾ അഞ്ച് പ്രാവശ്യം ചൊല്ലുമ്പോൾ അല്ലാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹം എന്താണെന്നറിയോ, അല്ലാഹു നമുക്ക് തരുന്ന പ്രതിഫലം എന്താണെന്നറിയോ, അഞ്ചേ അഞ്ച് തവണ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഈമാൻ ഇല്ലാതെ അവൻ മരണപ്പെടുകയില്ല എന്ന് നമ്മുടെ ഉലമാക്കൾ നമ്മൾ പഠിപ്പിക്കുകയാണ്. ഈമാനോടെ മാത്രമേ അവൻ മരിച്ചു പോവുകയുള്ളൂ.
ഈമാൻ നഷ്ടപ്പെട്ടു പോകില്ല. ഏത് കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്, ഈമാൻ തെറിച്ചു പോകുന്ന, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഈ ദുആഇന്റെയും ഇദിക്റിന്റെയും പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. എത്രയോ പെൺകുട്ടികൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്ന് തെറിച്ചു പോകുന്ന, അന്യമതസ്ഥരുടെ കൂടെ ഒളിച്ചോടി പോകുന്ന, പഠിച്ചതും പകർത്തിയതും ജീവിതത്തിൽ കൊണ്ടുവന്നതും ചെറുപ്പം മുതലേ ആരാധിച്ചതും അല്ലാഹു സുബ്ഹാനഹു വതാലയെയും അവന്റെ ഗ്രന്ഥത്തെയും അവന്റെ മതത്തെയും വലിച്ചെറിഞ്ഞുകൊണ്ട് തന്റെ ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടി മറ്റൊരുത്തിന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന കാലഘട്ടമാണ്. എത്രയോ ചെറുപ്പക്കാർ യുക്തിവാദത്തിലേക്കും നിരീശ്വരവാദത്തിലേക്കും അഹങ്കാരം കൊണ്ടും അഹംഭാവം കൊണ്ടും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ നിന്ന് തെറിച്ചു പോകുന്ന കാലഘട്ടമാണ്. ഇമാം മഹദിയുടെ ആഗമനത്തെ കുറിച്ച് സ്വഹീഹായ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് നമ്മളൊരു വീട് ചെയ്തപ്പോൾ നല്ല നടക്കാത്ത സ്വപ്നമെന്ന് കമന്റ് ഇട്ടിരിക്കുന്നത് നാസർ എന്ന പേരുള്ള ഒരാളാണ്. നാസർ എന്ന പേരുള്ള ഒരു ആളാണ്, ഒരു യുക്തിവാദിയാണ്, ഒരു നിരീശ്വരവാദിയാണ്. പേര് നാസർ നാസർ എന്നാണ്. നമ്മൾ ചിന്തിക്കണം, ഇങ്ങനെയുള്ള ഒരുപാട് കമന്റുകൾ കമന്റ് എഴുതുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഈമാനില്ലാതെ മുസ്ലിം നാമം തോറി നടക്കുന്ന എത്ര യുക്തിവാദികൾ, യുക്തിവാദത്തിലേക്ക്, നിരീശ്വരവാദത്തിലേക്ക്, മതമില്ലാത്ത അവസ്ഥയിലേക്ക്, മറ്റു മതത്തിലേക്ക് ഒക്കെയും ഈമാൻ തെറിച്ചു പോകുന്ന കാലഘട്ടം. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഈമാനോടെ മരിക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ്. ഈമാനോടെ ജനിക്കാൻ കഴിയുക എന്നുള്ളത് അള്ളാഹുവിന്റെ അനുഗ്രഹമായതുപോലെ ഈമാനോടെ മരിക്കാൻ കഴിയുക എന്നുള്ളതും അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം ലഭിക്കാനുള്ള ദിക്കർ ഏതാണെന്നറിയോ? മഹത്തുക്കൾ പഠിപ്പിച്ചതെന്ന ദിക്കറാണ്. ولا اقوى على نار الجحيم فابلي توبه فاغفر ذنوبي فانك غافر الذنب العظيم. ഈ ദിക്കർ നമ്മൾ 5 തവണ വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്യുമ്പോൾ ഈമാനില്ലാതെ അവൻ മരിച്ചു പോവുകയില്ല എന്ന് നമ്മുടെ ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇലാഹി എൻ്റെ ഇലാഹേ, ലസ്തുലിൽ ഫിർദൗസി അഹ്ല, നിന്റെ സ്വർഗത്തിന് ഞാൻ അവകാശിയല്ല, അർഹനല്ല. എന്നാൽ നിന്റെ നരക ശിക്ഷ സഹിക്കാനുള്ള ശക്തിയും എനിക്കില്ല. അതുകൊണ്ട് അല്ലാഹുവേ, എന്റെ ദോഷങ്ങളൊക്കെ നീ പുറക്കണേ, മാപ്പാക്കണേ. നീ എല്ലാ മഹാപാപങ്ങളും പുറക്കുന്നവനാണല്ലോ അല്ലാഹ്, എന്റെ പാപങ്ങളൊക്കെ പുറക്കണേ എന്നർത്ഥം വരുന്ന ഇലാഹി ലസ്തുലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വ അലാ നാരിൽ ജഹീമി ഫഹബലി തൗബത ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദംബിൽ അദീമി എന്ന ദിക്ർ 5 തവണയെങ്കിലും നമ്മൾ ചൊല്ലിയിരിക്കണം. 5 തവണ വെള്ളിയാഴ്ച ദിവസം ഈ ദിക്ർ ചൊല്ലാൻ കഴിഞ്ഞാൽ ഈമാനോടെ മരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകുമെന്ന് പ്രശസ്തരായ പ്രഗത്ഭരായ ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ദിക്ർ ഒരിക്കൽ കൂടി എൻ്റെ പ്രിയപ്പെട്ടവരെ ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ വെള്ളിയാഴ്ച ദിവസം ഇബാദത്തുകളെ കൊണ്ട് അല്ലാഹുവിലേക്ക് അടുക്കാനും ഈമാനോടെ മരണപ്പെടാൻ നമ്മുടെ ഉലമാക്കൾ പഠിപ്പിച്ച ഈ ദിക്ർ കൊണ്ടുവരാനും ചൊല്ലാനും അല്ലാഹു സുബ്ഹാനഹു വതആലയ്ക്ക് വേണ്ടി ധാരാളം ദുആ ചെയ്യാനും അല്ലാഹുവിന് വേണ്ടി ധാരാളം ഖുർആൻ പാരായണം ചെയ്യാനൊക്കെ നമ്മൾ സമയം കണ്ടെത്തുക. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ വെള്ളിയാഴ്ച സ്വീകരിക്കട്ടെ. ഈ വെള്ളിയാഴ്ചയിൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ അല്ലാഹു കബൂലാക്കട്ടെ. ഈ വെള്ളിയാഴ്ചയുടെ ബറക്കത്ത് കൊണ്ട് നമ്മിൽ നിന്ന് മരിച്ചുപോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് നൽകട്ടെ, റഹ്മത്ത് നൽകട്ടെ. നമ്മുടെ രോഗങ്ങളെ അല്ലാഹു ശിഫയാക്കട്ടെ. നമ്മുടെ ജീവിതത്തിലും ജീവിതമാർഗങ്ങളിലും കുടുംബങ്ങളിലും ഒക്കെ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ. റബ്ബന ആതിന ഫി ദുനിയ ഹസന ഫിൽ ആഖിറത്തി ഹസന വഖിന അദാബന്നാർ. ആമീൻ ബിറഹ്മത്തിക. السلام عليكم ورحمة الله وبركاته.